ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സർവീസിന് വന്നിട്ടുള്ളത് അഹൂജയുടെ LXA 2000 എന്ന് പറയുന്നൊരു മോഡൽ ആംപ്ലിഫയറാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബി ചാനൽ ഔട്ട്പുട്ട് കേൾക്കുന്നത് കറക്റ്റല്ല. ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നത് ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ക്ലാരിറ്റിയുടെ ഔട്ട്പുട്ടല്ല, പ്രിപ്പ് എന്നുള്ളൊരു ഇരുത്തിയാണ് സംഭവം കേൾക്കുന്നത്. നമുക്ക് എന്തായാലും ഇത് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ ആംപ്ലിഫയർ ബി ചാനൽ ആംപ്ലിഫയർ മൊഡ്യൂൾ അഴിച്ചെടുക്കണം. ഇത് 5200യും 1943 വെച്ചുള്ള രണ്ട് പെയർ ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ള പെയറായിട്ടുള്ള രണ്ട് ട്രാൻസിസ്റ്റർ വെച്ചുള്ള ആംപ്ലിഫയർ ബോർഡാണ്. അതുപോലെ ഇതിൻ്റെ ആംപ്ലിഫയർ മോഡൽ വരുന്നത് DC കപ്പിൾഡ് ആംപ്ലിഫയർ ആണ്, ഡയറക്റ്റ് കപ്പിൾഡ് ആംപ്ലിഫയർ. ഒന്നാമത്തെ ട്രാൻസിസ്റ്ററിൻ്റെ ഔട്ട്പുട്ട് രണ്ടാമത്തെ ട്രാൻസിസ്റ്ററിൻ്റെ ഇൻപുട്ട് കൊടുത്തുള്ള അങ്ങനെ കപ്പിൾ ചെയ്ത് ആംപ്ലിഫയർ ആണ് വരുന്നത്. നമുക്ക് എന്തായാലും ഇതിൻ്റെ ഹീറ്റ് സിങ്കിൽ എന്തായാലും ആംപ്ലിഫയറിൻ്റെ ബോർഡ് നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെക്ക് ചെയ്യുന്ന സമയത്ത് മെയിൻ ട്രാൻസിസ്റ്ററിലൊന്നും ആംപ്ലിഫയർ ട്രാൻസിസ്റ്ററിലൊന്നും നമുക്ക് ഷോർട്ടും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഇതിനകത്തൊരു മോസ്ഫെറ്റ് 5200 അവിടെ കിടക്കുന്ന ഒരു ചെറിയ മോസ്ഫെറ്റ് ഷോർട്ടുണ്ട്. അപ്പം അത് നമുക്ക് എന്തായാലും അതിനകത്തുനിന്ന് അഴിച്ചെടുക്കണം. അതിൻ്റെ നമ്മൾ ഡിസോൾഡർ എടുത്തിട്ടുണ്ട്. ചെക്ക് ചെയ്യുന്ന സമയത്ത് മൾട്ടിമീറ്ററിൽ ഷോർട്ടാണ് കാണിക്കുന്നത്. സപ്ലൈക്ക് അക്രോസ് വരുന്നതുകൊണ്ടാണ് നമ്മുടെ അതിനകത്ത് ആ സപ്ലൈയിലോട്ട് പോകുന്ന ആ ഒരു ഇതിലോട്ട് പോകുന്ന ഭാഗത്തെ ഫ്യൂസും കത്തിപ്പോയിട്ടുള്ളത്. അതുപോലെ തന്നെ രജിസ്റ്ററും കത്തിയിട്ടുണ്ട്. ഒരു 100 ഓമിൻ്റെ 1 വാട്ടിൻ്റെ രജിസ്റ്ററും 1K ക്വാർട്ടർ വാട്ട് രജിസ്റ്ററാണ് എടുത്ത് കത്തിപ്പോയേക്കുന്നത്. അപ്പോൾ നമ്മളത് അഴിച്ചെടുക്കണം. പക്ഷേ 1K രജിസ്റ്റർ കണ്ടിന്യൂറ്റി കാണിക്കുന്നുണ്ട്, അതായത് വാല്യൂ കാണിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും ഒരു തവണ കത്തിയതല്ലേ, അപ്പോൾ നമുക്ക് രണ്ടെടുത്ത് കളഞ്ഞേക്കാം. ഇനിയിപ്പം കത്തിയ സാധനങ്ങളെല്ലാം നമുക്ക് എന്തായാലും റീപ്ലേസ് ചെയ്യണം. വേറെ ഷോർട്ടും കാര്യങ്ങളൊന്നും ബോഡി കാണിക്കുന്നില്ല. ആ ഒരു മോസ്ഫെറ്റും അതുപോലെ തന്നെ ആണെങ്കിൽ ആ 2 രജിസ്റ്ററും ഇതെല്ലാം കൂടെ നമുക്ക് മാറ്റിയിട്ട് പുതിയ റീപ്ലേസ് ചെയ്യണം. അല്ലാതെ ആംപ്ലിഫയറിൻ്റെ സെക്ഷനിലോ ഡ്രൈവറിൻ്റെ സെക്ഷനിലോ ഒന്നും ഷോർട്ടും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പം എന്തായാലും നമുക്ക് അത് മാറ്റിയിട്ട് നോക്കാം. ഈ 3 കമ്പോണൻറ്റുകളെ പോയിട്ടുള്ളൂ, ഒരു മോസ്ഫെറ്റും 2 രജിസ്റ്ററും. അപ്പോൾ അത് റീപ്ലേസ് ചെയ്യുക. പക്ഷേ എൻ്റെ ഇതിനകത്ത് കിടക്കുന്ന മോസ്ഫെറ്റ് എന്ന് പറയുന്നത് IRF 540N എന്ന് പറയുന്ന N ചാനൽ മോസ്ഫെറ്റാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ആ മോസ്ഫെറ്റ് ഒന്നും ഇരിപ്പില്ല. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ കറണ്ട് റേറ്റിംഗ് വോൾട്ടേജും ഒക്കെ സെയിം ആയിട്ട് വരുന്ന, അല്ലെങ്കിൽ അതിൽ കൂടുതൽ വരുന്ന ഏതെങ്കിലും മോസ്ഫെറ്റ് ഇട്ടാൽ മതി. എൻ്റെ ഒരു KB260N എന്ന് പറയുന്ന ഒരു N ചാനൽ മോസ്ഫെറ്റ് ഉണ്ട്. പിന്നൊക്കെ സെയിം ആയിരിക്കും. അപ്പം പിന്നെ N ചാനലെല്ലാം പിന്നൊക്കെ സെയിം ആയി, ഗേറ്റും ഡ്രെയിനും സോഴ്സും ഒക്കെ കറക്റ്റെല്ലാം സെയിം ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമുക്കത് റീപ്ലേസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതിനെക്കാട്ട് കറണ്ട് റേറ്റിംഗ് കുറയാൻ പാടില്ല, ഗേറ്റിലെ സോഴ്സിലെ വോൾട്ടേജും കുറയാൻ പാടില്ല. അത് കറക്റ്റ് അതിനെക്കാട്ട് കൂടുതലാണെങ്കിലും നമുക്ക് കറണ്ട് റേറ്റിംഗ് കൂടുതലാണെങ്കിലും നമുക്ക് ആ മോസിൽ ഇടാൻ പറ്റും. വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പോയ ഫ്യൂസൊക്കെ എടുത്ത് കളയുക, പുതിയ ഫ്യൂസൊക്കെ എടുത്തിടുക. പിന്നെ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക, എന്തെങ്കിലും വീണ്ടും പോയിട്ടുണ്ടോയെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലെസ് ഓൾഡർ അങ്ങനെ എന്തെങ്കിലും നമ്മൾ എന്തായാലും അഴിച്ചതല്ലേ, അപ്പോൾ അതെല്ലാം നോക്കണം. എന്നിട്ട് നേരെ സപ്ലൈ കൊടുക്കുക, ചെക്ക് ചെയ്ത് നോക്കുക, ടെസ്റ്റ് ചെയ്ത് നോക്കുക. ആദ്യമേ സപ്ലൈ കൊടുത്തിട്ട് സപ്ലൈ എവിടെയെങ്കിലും ഡ്രോപ്പ് ആവുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷോർട്ടോ കാര്യങ്ങളുണ്ടോ. ഇത് നമ്മൾ കണക്ട് ചെയ്ത സമയത്ത് അങ്ങനെ ഓണാക്കിയ സമയത്തൊന്നും ഷോർട്ടൊന്നും കാണിക്കുന്നില്ല, വോൾട്ടേജ് ഡ്രോപ്പും ഇല്ല. അപ്പം വേറെ കുഴപ്പങ്ങളൊന്നും കാണില്ല. കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വോൾട്ടേജ് ഡ്രോപ്പ് ആവും, അല്ലെങ്കിൽ സീരിയൽ ബൾബ് കത്തും, വേറെ ഷോർട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കും. അങ്ങനെ പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ലെങ്കിൽ നമുക്കൊരു ഇൻപുട്ട് ട്രാക്ക് ഇട്ടിട്ട് നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം വീണ്ടും ഇരുത്തലുണ്ടോ എന്ന്. അപ്പോൾ ആംപ്ലിഫയർ റെഡി ആയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ആംപ്ലിഫയറിന് അങ്ങനെ നേരത്തെ കൂട്ടുള്ള ഇരുത്തലും പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ആ മോസ്ഫെറ്റ് പോയ ചെറിയ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ വീണ്ടും എല്ലാം പഴയപോലെ മുറുക്കുന്ന സമയത്ത് മസ്റ്റായിട്ട് ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് തേക്കുന്നതിന് മറക്കരുത്. കാരണം ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് തേച്ചില്ലെങ്കിൽ ട്രാൻസിസ്റ്ററിൽ ഉണ്ടാകുന്ന ചൂട് ഹീറ്റ് സിങ്കിലോട്ട് ട്രാൻസ്ഫർ ആവില്ല, ട്രാൻസിസ്റ്റർ ഓവർ ഹീറ്റായിട്ട് ഷോർട്ടായി പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കണക്ഷൻ എല്ലാം കറക്റ്റ് കൊടുക്കുക. അപ്പോൾ എല്ലാം പഴയ പോലെ തന്നെ നമുക്കെല്ലാം സെറ്റാക്കി എടുത്തിട്ട് വീണ്ടും ആംപ്ലിഫയർ ഓണാക്കി നോക്കുക, സ്പീക്കർ കണക്ട് ചെയ്യുക, ട്രാക്ക് ഇട്ട് നോക്കുക. ആംപ്ലിഫയർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.